ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട് ബുക്കിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മധുരം മലയാളത്തിന്റെ പാർട്ട് സിക്സ് ആണ്. മധുരം മലയാളത്തിന്റെ പാർട്ട് സിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളം ഗ്രാമറിലെ 20 ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിനു മുമ്പുള്ള പാർട്ടുകൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാഹിത്യകാരന്മാരെ പറ്റിയുള്ള 1 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പല പാർട്ടുകളായിട്ട് ചെയ്തു, അതുപോലെ തന്നെ ഒറ്റപ്പദങ്ങൾ പഠിച്ചു. ഇനി മധുരം മലയാളത്തിന്റെ പാർട്ട് സിക്സിൽ നമ്മൾ പഠിക്കുന്നത് ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവർക്കും സ്വാഗതം. മൈ നോട്ട്ബുക്കിന്റെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. t.me/mynotebookPSC എന്നാണ് ചാനൽ ലിങ്ക്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിട്ടുന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യാനായിട്ട് 7510893107 എന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ഇതിൻ്റെയും ഈ ഒരു നോട്ട്സുകളുടെയും അതുപോലെ എല്ലാ ക്ലാസ്സുകളുടെയും PDF നിങ്ങൾക്ക് bbmohanan.com ൽ ഡൗൺലോഡ് ചെയ്യാം. കുറച്ച് ഒരാൾ ചോദിച്ചിരുന്നു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എവിടെയാണ് ഡൗൺലോഡ് ചെയ്യുകയെന്ന്. അതിൽ bbmohanan.com ൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ, എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. സോ ആദ്യത്തെ ചോദ്യം ഇതാണ്, മറുകര കാണാത്തത് എന്നർത്ഥമുള്ളത് ഏതാണ്? മറുകര കാണാത്തത് എന്നർത്ഥമുള്ളത് ഇതിലേതാണ്? ആമൂലാഗ്രം, അസഹ്യം, ആപാദചൂടം, അപാരം, ഇതിലേതാണ് മറുകര കാണാത്തത് എന്ന് അർത്ഥമുള്ളത് ഏതാണ്? ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപാരം, അപാരമാണ് മറുകര കാണാത്തത് എന്ന് അർത്ഥം വരുന്നത്. ഓക്കെ, അപാരം ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? ശരിയായ പദമേത്? യാദൃച്ഛികത്തിൻ്റെയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. യാദൃച്ഛികം, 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 അങ്ങനെ പല രീതിയിൽ അത് എഴുതിയേക്കുവാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? യാദൃച്ഛികം എന്നുള്ളത് ഏതാണ്? യഥാർത്ഥത്തിൽ യാദൃച്ഛികം എന്നുള്ളത് ഇങ്ങനെയാണ് വേണ്ടത്. ഓക്കെ, സോ ദിസ് ഈസ് ദ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ശരത് പ്ലസ് ചന്ദ്രൻ, ശരത് പ്ലസ് ചന്ദ്രൻ ഈക്വൾ ടു, അത് എങ്ങനെയാണ് വരിക? അത് സന്ധി എങ്ങനെയാണ് കൂട്ടിച്ചേർത്ത് എഴുതുമ്പോൾ അത് എങ്ങനെയാണ് വരുന്നത്? ശരത്ചന്ദ്രൻ, ശരശ്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിൽ കാണാവുന്നതാണ് അതിൽ ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്, ശരത് പ്ലസ് ചന്ദ്രൻ എന്നുള്ളത്. ഓക്കെ, ത പ്ലസ് ച ആണ് ഇവിടെ വരുന്നത്. ശരത് പ്ലസ് ചന്ദ്രൻ എന്നുള്ളത് എങ്ങനെയാണ് വരിക? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ശരത്ചന്ദ്രൻ ഇങ്ങനെ തന്നെയാണ് വരിക, ശരത്ചന്ദ്രൻ. ഓക്കെ, അടുത്ത ചോദ്യം, വനരോദനം എന്ന ശൈലിയുടെ പൊരുൾ എന്താണ്? വനരോദനം എന്ന ശൈലിയുടെ അർത്ഥം അല്ലെങ്കിൽ പൊരുൾ എന്താണ്? നിഷ്പ്രയോജനമായ സങ്കട നിവേദനം, പ്രയോജനരഹിതമായ അലങ്കാരം, ലോക പരിചയക്കുറവ്, പുറത്തു കാണിക്കാത്ത യോഗ്യത, ഇതിലേതാണ് വനരോദനം എന്ന് പറയുന്നത്? വനരോദനം എന്ന് വെച്ചാൽ നിഷ്പ്രയോജനമായ സങ്കട നിവേദനം. ആ സങ്കട നിവേദനം കൊണ്ട് ഒരു പ്രയോജനവും ആരും കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്? വനരോദനം, നിഷ്പ്രയോജനമായ സങ്കട നിവേദനമാണ് വനരോദനം. അടുത്ത ചോദ്യം, 11 മണിക്കൂർ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? 11 മണിക്കൂർ എന്ന ശൈലിയുടെ അർത്ഥം, എല്ലാം കഴിഞ്ഞിട്ട്, തുടക്കത്തിൽ, അവസാന നിമിഷത്തിന് തൊട്ടു മുൻപ്, രാത്രി 11 മണിക്ക്. 11 മണിക്കൂർ എന്ന ശൈലിയുടെ അടിസ്ഥാന, അതിൻ്റെ അർത്ഥം എന്താണ്? അവസാന നിമിഷത്തിന് തൊട്ടു മുമ്പ്, ആ ലാസ്റ്റ് നിമിഷത്തെന്ന് പറയുന്നത് ലാസ്റ്റ് മിനിറ്റിൽ എന്ന് പറയില്ലേ, അതാണ് ലാസ്റ്റ് സെക്കൻഡ്. 11 മണിക്കൂർ എന്ന് വെച്ചാൽ അവസാന നിമിഷത്തിന് തൊട്ടു മുൻപ്, അതാണ് കറക്റ്റ് ആൻസർ. അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം, തിരിച്ചറിയാനുള്ള അടയാളം, അറിവ്, അഗാധ പാണ്ഡിത്യം, അറിയാനുള്ള ആഗ്രഹം, ഇതിലേതാണ് അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം? തിരിച്ചറിയാനുള്ള അടയാളം എന്നാണ്, തിരിച്ചറിയാനുള്ള അടയാളമാണ് അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഈ അഭിജ്ഞാന ശാകുന്തളം, കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളത്തെ പറ്റി അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ തിരിച്ചറിയാനുള്ള അടയാളമായിട്ട് ശകുന്തളയ്ക്ക് ദുഷ്യന്തൻ
ഒരു മോതിരം കൊടുക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അതാണ് പറയുന്ന അഭിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം തിരിച്ചറിയാനുള്ള അടയാളം. അടുത്തത് തെറ്റായ വാക്യമേത്. തെറ്റായ വാക്യമേത്? അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് മറ്റൊരു ഗതിയില്ലാഞ്ഞിട്ടാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാത്തതിനാലാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാത്തതിനാലാണ്. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ? അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാത്തതിനാലാണ്. വേറെ ഗത്യന്തരമില്ലാത്തതിനാലാണ് അവൻ നിന്നെ ആശ്രയിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്ത്? ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം, സമയം നോക്കാതെ, യോജിച്ച സന്ദർഭത്തിൽ, സമയം പാലിക്കാതെ, കൃത്യസമയത്ത്. ഏതാണ് വരുന്നത്? ജസ്റ്റ് ഇൻ ടൈം എന്ന് പറയുന്നത്, ജസ്റ്റ് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യസമയത്ത് എന്നാണ് മീനിങ്. ജസ്റ്റ് ഇൻ ടൈം എന്ന് വെച്ചാൽ കൃത്യസമയത്ത്. അടുത്ത ചോദ്യം, ദർ ഈസ് ലിറ്റിൽ ടൈം ടു വേസ്റ്റ് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? വെറുതെ കളയാൻ അല്പസമയമേ ഉള്ളൂ. വെറുതെ കളയാൻ ഒട്ടും സമയമില്ല. സമയം വെറുതെ കളയാനുള്ളതല്ല. വെറുതെ സമയം പാഴാക്കി കളയരുത്. ഇതിലേതാണ് ആൻസർ പറയാം? ദർ ഈസ് ലിറ്റിൽ ടൈം ടു വേസ്റ്റ്. ലിറ്റിൽ എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒട്ടുമില്ല എന്നാണ്. വെറുതെ കളയാൻ ഒട്ടും സമയമില്ല. ഓക്കെ, ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു എന്നതിൻ്റെ പരിഭാഷ എന്താണ്? ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു. സ്വർഗരാജ്യത്തുള്ള ദൈവത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിൻ്റെ രാജ്യം നിങ്ങൾക്കുള്ളതാണ്. സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിലല്ല ഉള്ളത്. സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു. ഇതിലേതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാകുന്നു. ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് വിത്തിൻ യു. ഫോർഗെറ്റ്ഫുൾനെസ് ഈസ് സംടൈംസ് എ ബ്ലെസ്സിങ് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? ഫോർഗെറ്റ്ഫുൾനെസ് ഈസ് സംടൈംസ് എ ബ്ലെസ്സിങ് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? മറവി എല്ലായ്പ്പോഴും ഒരു അനുഗ്രഹം തന്നെ. മറക്കുന്നത് അത്ര നല്ല ഒരു അനുഗ്രഹമല്ല. മറവി ചിലപ്പോൾ ഒരനുഗ്രഹമാണ്. മറവി എത്ര നല്ല ഒരനുഗ്രഹമാണ്. ഇതിലേതാണ്? ഫോർഗെറ്റ്ഫുൾനെസ് ഈസ് സംടൈംസ് എ ബ്ലെസ്സിങ്, മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമാണ്. അതാണ് ഫോർഗെറ്റ്ഫുൾനെസ് ഈസ് സംടൈംസ് എ ബ്ലെസ്സിങ് അതിൻ്റെ അർത്ഥം. ഹി പുട്ട് ഔട്ട് ദ ലാമ്പ് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? പുട്ട് ഔട്ട്, പുട്ട് ഔട്ട് എന്നുള്ളതിൻ്റെ എന്താണ് മീനിങ് വരുന്നതെന്നാണ്. ഹി പുട്ട് ഔട്ട് ദ ലാമ്പ്, അവൻ വിളക്ക് തെളിയിച്ചു, അവൻ വിളക്ക് വെളിയിൽ വെച്ചു, അവൻ വിളക്ക് പുറത്തെറിഞ്ഞു, അവൻ വിളക്കണച്ചു. പുട്ട് ഔട്ട്, പുട്ട് ഔട്ട് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അണയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അവൻ വിളക്ക് അണച്ചു. ധാത്രി എന്ന പദത്തിനർത്ഥം എന്താണ്? ധാത്രി എന്ന പദത്തിൻ്റെ അർത്ഥം അമ്മ, സഹോദരി, വളർത്തമ്മ, മുത്തച്ഛി. ഏതാണ് ധാത്രി എന്ന് പറയുന്നത്? ധാത്രി എന്ന പദത്തിനർത്ഥം വളർത്തമ്മ. ധാത്രി എന്ന പദത്തിനർത്ഥം ഏതാണ്? വളർത്തമ്മ. നമ്മൾ ഒരു പദ്യം പഠിച്ചിട്ടുണ്ട്, അതായത് മത്തിന് പെറ്റമ്മ തൻ ഭാഷതാൻ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്ന് പഠിച്ചിട്ടുണ്ട്. ധാത്രി എന്ന് വെച്ചാൽ വളർത്തമ്മയാണ്. ഓക്കെ, മാതൃഭാഷയാണ് നമുക്ക് പെറ്റമ്മ. മറ്റുള്ള ഭാഷകളൊക്കെ എന്താണ്? കേവലം ധാത്രിമാരാണ് അല്ലെങ്കിൽ വളർത്തമ്മമാരാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, സൂകരം എന്ന വാക്കിന് അർത്ഥമെന്ത്? സൂകരം എന്ന വാക്കിന് അർത്ഥമെന്താണ്? പശു, കുതിര, സിംഹം, പന്നി. ഇതിലേതാണ് സൂകരം എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്? സൂകരം, അതിൻ്റെ അർത്ഥം പന്നി എന്നാണ് കേട്ടോ. സൂകരം എന്ന് വെച്ചാൽ പന്നി എന്നാണ്. ചെമപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ചെമപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥം അനാവശ്യമായ കാല വിളംബം,
പ്രയോജനശൂന്യമായ വസ്തു, ഉയർന്ന പദവി, കലാപമുണ്ടാക്കുക. ഇതിലേതാണ് ചുവപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥം? ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നൊക്കെ പറയുന്ന ഇതാണ്. അനാവശ്യമായ കാല വിളംബം, അനാവശ്യമായ കാല വിളംബം അല്ലെങ്കിൽ കാലതാമസം, അതിനാണ് ചെമപ്പുനാട എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഭൈമീ കാമുകന്മാർ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഭൈമീ കാമുകന്മാർ, പെരുങ്കള്ളന്മാർ, ദുഷ്ടന്മാർ, സ്ഥാനമോഹികൾ, പ്രമാണിമാർ, ഏതാണ് ഭൈമീ കാമുകന്മാർ എന്ന ശൈലിയുടെ അർത്ഥം? ഭൈമീ കാമുകന്മാർ എന്നുള്ളതിൻ്റെ അർത്ഥം സ്ഥാനമോഹികൾ എന്നാണ്. സ്ഥാനമോഹികൾ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. സ്ഥാനമോഹികൾ എന്നാണ് കറക്റ്റ് കേട്ടോ. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? വിമ്മിഷ്ടം, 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 വിമ്മിട്ടം, ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? ശരിയായ പദം ഇതിലേതാണ്? ഓപ്ഷൻ ഡി ആണ്, വിമ്മിട്ടം, അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ശരിയായ വാക്കേത്? ഗരുഡൻ, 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 ഇതിലേതാണ് ശരിയായ വാക്ക് വരുന്നത്? ഓക്കെ, ഇതിലേതാണ്? ഇതെല്ലാവരും കറക്റ്റ് ആക്കുമായിരിക്കും. ഇതാണ് ഗരുഡൻ, ഇതാണ് ശരിയായ വാക്ക്. അടുത്ത ചോദ്യം, പരിവ്രാജകൻ എന്ന വാക്കിനർത്ഥം എന്താണ്? പരിവ്രാജകൻ എന്ന വാക്കിന് അർത്ഥം രാജാവ്, പരിചാരകൻ, സന്യാസി, മോഷ്ടാവ്. ഏതാണ്? രാജാവ്, പരിചാരകൻ, സന്യാസി, മോഷ്ടാവ്. പരിവ്രാജകൻ എന്ന് വെച്ചാൽ സന്യാസി എന്നാണ് അർത്ഥം. സന്യാസി. ഇതിൽ തെറ്റായ പദം ഏതാണ്? മഹത്വം, സമ്രാട്ട്, അനുഗ്രഹീതൻ, സ്രഷ്ടാവ്. ഓക്കെ, മഹത്വം, സമ്രാട്ട്, അനുഗ്രഹീതൻ, സ്രഷ്ടാവ്, ഇതിൽ നോക്കുക, ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന് നോക്കുക. ഇതിൻ്റെ ആൻസർ കമൻ്റ് ചെയ്യുക. 20 എന്ന് കൊടുത്തിട്ട് ആൻസർ കമൻ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ആൻസർ പറയുന്നതാണ്. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 20-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, താങ്ക് യു.